നമസ്കാരം. ആയുർവേദം ബിന്ദു വിനയകുമാർ എന്നാണ് ചാനലിൻ്റെ പേര്. കഴിഞ്ഞ ദിവസം കഫമില്ലാതെ വരണ്ട ചുമയ്ക്ക് അഷ്ടാംഗ ഹൃദയത്തിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഭാഗം നോക്കിയിരുന്നു. ഇന്ന് ഇതേപോലെ ഈ ചികിത്സിത സ്ഥാനത്തിൽ തന്നെ അഷ്ടാംഗ ഹൃദയം ചികിത്സിത സ്ഥാനത്തിൽ കഫത്തോടു കൂടിയുള്ള ചുമയ്ക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് ചെറിയ ഒരു ഭാഗം, വളരെ വിശാലമായ ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് ഉള്ള ഒരു ഭാഗമാണ് ഈ കാസശ്വാസം എന്ന് പറയുന്ന അധ്യായം. നമുക്കറിയാം, ആയുർവേദ ഡോക്ടർമാർ പിന്നെ BAMS സ്റ്റുഡൻസ് ഒക്കെ പഠിക്കുന്നത് അന്ന് കാലത്ത് നമുക്ക് ഈ പരിശോധനകളൊന്നും നടത്താനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഒരു ചുമ കേൾക്കുമ്പോൾ ആ ചുമയ്ക്ക് ഏത് ഭാഗത്ത് എന്ത് നീർക്കെട്ട് കൊണ്ടാണോ, എന്ത് വിഷമം കൊണ്ടാണോ, കഫം എങ്ങനെ കൂടിയിട്ടാണ്, കഫമില്ലാതെയാണോ, അതോ അതിൽ നിന്ന് പിന്നീടുണ്ടായ ഉരക്ഷതം, അതുപോലെ രാജയഷ്മാവ് തുടങ്ങിയ വിഭാഗങ്ങളിലേക്കൊക്കെ ഇത് മാറിയിട്ടുണ്ടോ എന്നൊക്കെ അറിയത്തക്ക രീതിയിലുള്ള ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയാണ്. വളരെ വിശാലമായ പഠനമാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഇപ്പോൾ ഒരു ചെറിയ ഭാഗം, ഒരു ഒറ്റമൂലി പോലെ പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. മരുന്നുകളും മറ്റും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കഴിക്കേണ്ടത്. എങ്കിലും സാധാരണ ജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നമുക്കറിയാം, കഫത്തോടു കൂടി ഉണ്ടാകുന്ന ചുമ എല്ലാവരെയും വിഷമിപ്പിക്കുന്നതാണ്. അങ്ങനെ എപ്പോഴും കഫം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചുമച്ചുകൊണ്ടിരിക്കുക, അത് പിന്നീട് ഓരോ അസുഖങ്ങളിലേക്ക് മാറുക, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അന്ന് ഈ ദേവതാരം എന്ന് പറയുന്ന ഒരു ഒരു മരത്തിൻ്റെ തടിയുണ്ട്. ആ ദേവതാരം കത്തിക്കുമ്പോൾ ചെറുതായി കത്തുമ്പോൾ അതിൽ നിന്ന് തുള്ളി തുള്ളിയായിട്ട് പിന്നെ എണ്ണ വന്നുകൊണ്ടിരിക്കും. ദേവതാരത്തിൻ്റെ തടി കത്തുമ്പോൾ അതിൽ നിന്ന് വീഴുന്ന തൈലം ത്രികടു എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചുക്ക്, മുളക്, തിപ്പലി, അതാണ് ത്രികടു എന്ന് പറയുന്നത്. ഈ ത്രികടുവും ചവർക്കാരവും ചേർത്ത് പൊടിച്ച് ചേർത്ത് കുടിക്കണം. ഇത് കുറച്ച് ദിവസം കഴിച്ച് കഴിയുമ്പോൾ ഒരു സ്നിഗ്ധതയുണ്ടാകും ശരീരത്തിന്. ആ സ്നിഗ്ധതയുണ്ടാകുന്ന സമയത്ത് കഫം പുറത്ത് കളയേണ്ട സമയമായിട്ടാണ് അതിനെ കാണുന്നത്. അതിനു വേണ്ടി മൂക്കിൽ കൂടി പോകുന്നതിന് വേണ്ടി മരുന്നൊഴിച്ച് നസ്യം പോലുള്ളവ ചെയ്ത് മൂക്കിൽ നിന്ന് കളയും. തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന കഫവും മറ്റും വമനത്തിലൂടെയും താഴോട്ട് കഫം വയറ്റിൽ നിന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് വിരേചനവും മറ്റും ചെറിയ രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഈ കഫത്തിന് നല്ല വ്യത്യാസമുണ്ടാകും. അതുപോലെ അതിനുശേഷം പൊന്നാവീരം, ചുണ്ടങ്ങ, വഴുതന, തിപ്പലി തുടങ്ങിയവ ചേർത്ത് പക്ഷിമാംസം വെച്ച്, പക്ഷിമാംസത്തിൻ്റെ രസം, ഈ മാംസം വെച്ച് സൂപ്പ് എന്നൊക്കെ പറയും, സൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ഈ പറഞ്ഞ പൊന്നാവീരവും ചുണ്ടങ്ങ, വഴുതന, തിപ്പലി തുടങ്ങിയവ പൊടിച്ച് ചേർത്ത് കുടിക്കുന്നത് കൊണ്ട് കഫം ഉണങ്ങിപ്പോകുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ മദ്യം, പഴങ്ങളിൽ നിന്നും മറ്റും എടുക്കുന്ന, ഇന്നത്തെ മദ്യമല്ല, പഴങ്ങളിൽ നിന്നും മറ്റും എടുക്കുന്ന മദ്യം, തേൻ ചേർത്ത വെള്ളം, പുഷ്കരമൂലം, കൊന്നവേര്, പടവലത്തിൻ്റെ വേര്, ഇവ ഇട്ട് രാത്രി മുഴുവൻ വെച്ചിരുന്ന വെള്ളം പകൽ കുടിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ കുരുമുളക്, തേൻ ചേർത്ത്, കുരുമുളക് നല്ലതുപോലെ പൊടിച്ച് തേൻ ചേർത്ത് അത് വിരലിൽ തോണ്ടി ഉള്ളിലോട്ട് അവലേഹനം ചെയ്യും. അങ്ങനെ ചെയ്യുകയും അത് കുറേ ശാലിപ്പിച്ച് ഇറക്കുകയും ചെയ്യാം. അതിൻ്റെ എരിവും ഈ മധുരവുമൊക്കെ തൊണ്ടയിൽ വ്യാപിച്ചാൽ കഫം ഊറി ഇളകി പോകുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെയാണ് തുളസി, കറുത്ത തുളസിയുടെ നീര് തേൻ ചേർത്ത് കഴിക്കാം. പിന്നെ അതും ഇതുപോലെ തന്നെ വായിൽ പുരട്ടുന്നതിന് നല്ലതാണ്. കടുക്ക, നെല്ലിക്ക, പഞ്ചസാര ഇവ പൊടിച്ചെടുത്തിട്ട് അല്പം തേനും അല്പം എള്ളെണ്ണയും കൂടെ ചേർത്ത് കഴിക്കുന്നതിന് വളരെ നല്ലതാണ്. ഡാഡിമം എന്ന് പറഞ്ഞാൽ മാതളത്തിൻ്റെ മാതളത്തോടെന്നാണ് ഡാഡിമത്തിന് പറയുന്നത്. വളരെ നല്ലതാണ്. മാതളത്തോടും അതിൻ്റെ ഒരു ഇരട്ടി ചുക്കും അതിൻ്റെ 8 ഇരട്ടി ശർക്കരയും കൂടെ ചേർത്ത് നല്ല വൃത്തിയായിട്ട് പൊടിച്ച് വെച്ചിരുന്നാൽ, എന്നിട്ട് അത് പൊടിച്ച് വെച്ചിരുന്നിട്ട്
കഴിക്കുന്ന ആ മരുന്ന് ഒച്ചയടപ്പിന്, ഈ ചുമച്ച് കഫമൊക്കെ പോയി തൊണ്ടയ്ക്ക് നീർട്ടവും ഒച്ചയടപ്പുമൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കുന്നതിനും പീനസം, ശ്വാസങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് അയമോദകം, ത്രികോൽപ്പക്കൊന്ന, കാട്ടുവെള്ളരി, മുത്തങ്ങ, പുഷ്കരമൂലം, തിപ്പലി ഇവ ചേർത്ത് കഷായം വെച്ച് കുടിക്കാനായിട്ട് വളരെ നല്ല ഒരു മരുന്നാണ്. ഈ കഫശ്വാസത്തിന് വളരെ നല്ല മരുന്നാണ്. അതുപോലെ കഫകാസം ശമിക്കുന്നതിന് ഒരു വിശേഷാൽ മരുന്ന്, ഒരു ശ്ലോകമുണ്ട്, അത് ഞാൻ പറയാം. വൈദേഹി കൽക്കത്രയം തൈലാഭ്രഷ്ടം. കുറച്ച് വൈദേഹി എന്ന് പറഞ്ഞാൽ തിപ്പലി, ആ തിപ്പലി എടുത്ത് എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ വറുത്ത് അത് പൊടിച്ച് സിതോഫലം പഞ്ചസാരയും ചേർത്ത് വെക്കണം. അത് കുലത്വം എന്ന് പറഞ്ഞാൽ മുതിരയിട്ട് കഷായം വെച്ച് ആ കഷായത്തിനകത്ത് ഈ പൊടി കലക്കി കഴിക്കുന്നത് ചുമ വന്ന് തൊണ്ടവേദനയും സ്വരം നമ്മുടെ ഒച്ചയടഞ്ഞുമൊക്കെ ഇരിക്കുന്നതിന് ഇത് വളരെ നല്ലതാണ്. മുതിര കഷായം വെച്ച് ഈ പൊടിയെല്ലാം അതിൽ ചേർത്ത് കഴിക്കുന്നത്. കരിനച്ചിയില സ്വരസം എന്ന് പറഞ്ഞാൽ കരിനച്ചിയില ഇടിച്ചു പിഴിഞ്ഞ നീര്, കരിനച്ചിയില സ്വരസത്തിൽ നെയ്യും കൂടെ ചേർത്ത്, അതായത് കുറച്ച് കരിനച്ചിയില ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് അതിൻ്റെ കൂടെ നെയ്യും ചേർത്ത് കാച്ചിയെടുക്കണം. എന്നിട്ട് അത് കഴിക്കുക. വിഴാലരി കഷായത്തിൽ ത്രികടു, അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക, അത് ഈ വിഴാലരി കൊണ്ട് കഷായം വെച്ച് അതിനകത്ത് ത്രികടു പൊടിച്ച് ചേർത്ത് കുടിക്കുന്നത് കഫകാസത്തിന് വളരെ നല്ലതാണ്. കരിനച്ചിയില സ്വരസം വളരെ നല്ലതാണ്. കരിനച്ചിയിലയുടെ നീരിടിച്ച് പിഴിഞ്ഞെടുത്ത് അത്രയും അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കാച്ചി അരിച്ച് വെച്ച് കഴിക്കുന്നത് ധാരാളം കഫമുള്ള സമയത്ത് വളരെ നല്ലതാണ്. കൽക്കമായി അരച്ച് തേക്കണം. അതിനാണ് പറയുന്നത് വിടങ്കാരസേ വ്യോഷഗർഭം സാധിതം ഘൃതം കാസഖന്തി, കാസത്തെ ഇല്ലാതാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിടങ്കം എന്ന് പറഞ്ഞാൽ കരിനെച്ചി എന്നാണ്. തഴുതാമയുണ്ട്, ഒന്ന് വെച്ചിട്ട് ഒരു വയലറ്റ് തണ്ടുള്ളതും ഒന്നൊരു പച്ച തണ്ടുള്ളതും. ആ തഴുതാമയും അതുപോലെ തന്നെ 2 തരം കുറുന്തോട്ടിയുണ്ട്, ബല, അതിബല എന്ന് പറയുന്ന 2 തരം കുറുന്തോട്ടിയുണ്ട്. തഴുതാമയും അതുപോലെ തന്നെ കുറുന്തോട്ടി, തുളസി, പൊന്നാവിരത്തിൻ്റെ വേര്, അമൃത, പടവലം, ചെറുവഴുതന, കർപ്പൂരം, തുളസി തുടങ്ങിയവയിട്ട് കഷായം വയ്ക്കുന്നത് കാസശ്വാസങ്ങൾക്കും വിഷമജ്വരം, ഇത് പിന്നെ വിഷമജ്വരം, ക്ഷയം, വള്ളിയ അർശസ്, ഇതിനൊക്കെ ഈ കഷായം വളരെ നല്ലതാണ്. കഫത്തിന് ശമനമുണ്ട്. ഇങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ കഫം മൂക്കിൽ കൂടെയൊക്കെ ഒഴുകിയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് ശമനത്തിന് വേണ്ടി ധൂമപാനം എന്നൊരു കാര്യമുണ്ട്. പുക വലിക്കുക എന്നാണ് അതിന് പറയുന്നത്. അത് ചെയ്താൽ പുക നല്ലപോലെ, മൂക്ക് നല്ലതുപോലെ ഉണങ്ങും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ 2 തരം മേദ, കുറുന്തോട്ടി, അതിമധുരം ഇവ അരച്ചെടുത്തിട്ട് പട്ടുകൊണ്ടുള്ള തുണിയിലോട്ട് ഇത് തേക്കണം. തേച്ചിട്ട് ആ തുണി ഉണക്കിയെടുത്ത് ചുരുട്ടി നമ്മൾ ശകലം കത്തിച്ച് മൂക്കിൽ കൂടെ വലിക്കണം. അങ്ങനെ 3-4 പുക വലിച്ച് കയറുമ്പോൾ അങ്ങ് ഉള്ളിലുള്ള കഫമെല്ലാം ഇളകി പോരുകയും നമുക്ക് നല്ല കഫം മൂക്കിൽ ഉണങ്ങുകയും ഒക്കെ ചെയ്യുന്നതിനുള്ളതാണ്. അതുപോലെ തന്നെ ഉള്ളതാണ് മനയോല, പ്ലാശ്, അയമോദകം തുടങ്ങി, അയമോദകം, ചുക്ക ഇവ കൊണ്ട് ഇതുപോലെ അരച്ചെടുത്ത് തിരശ്ശീല പോലെ പുരട്ടി ഉണക്കിയെടുത്ത് അത് മൂക്കിൽ ചേർത്ത് കത്തിച്ച് അതിൻ്റെ ഒരു ശകലം വലിക്കുന്നത്, പറഞ്ഞ മരുന്നുകൾ അങ്ങനെ വലിക്കുന്നതും ഇതുപോലെ ചുമയെ ഇല്ലാതാക്കാനായിട്ട് വളരെ നല്ല ഒരു മരുന്നാണ്. പിന്നെ പച്ച പേരാലിൻ്റെ മൊട്ട് നല്ല പച്ചയ്ക്ക് വാടാത്തത്, അതിൻ്റെ കൂടെ ഇതുപോലെ മനയോലയും കൂടെ അരച്ച് നെയ്യും കൂടെ ചേർത്ത് പിന്നെ അതൊരു ഇതുപോലെ ഒരു കുഴച്ച് വെച്ചിട്ട് അത് കത്തിക്കണം, ഉണക്കി കത്തിക്കണം. അങ്ങനെ കത്തിക്കുമ്പോൾ അതിൽ നിന്നൊരു പുക വരും. ആ പുകയും മൂക്കിലെയും ശ്വാസകോശത്തിലെയും ഒക്കെ കഫത്തെ ഉണക്കാനായിട്ട് പറ്റുന്നതാണ്. അതങ്ങോട്ട് വലിച്ചു കയറ്റുമ്പോൾ ഉള്ളിലും ശ്വാസകോശത്തിലും ഒക്കെ ചെല്ലും. അതിൻ്റെ ഗുണം കൊണ്ട് കഫം ഉണങ്ങും. അങ്ങനെയുള്ള ചികിത്സകളൊക്കെയാണ് അന്ന് ദശമൂലം കടുത്രയം, അതുപോലെ തന്നെ ബലാജീരകാദി കഷായം,
പുഷ്കരാദി കഷായം, ബലാകൂവളാദി കഷായം തുടങ്ങിയ കഷായങ്ങളെല്ലാം ഈ കാസം, അതായത് കഫകാസത്തിലെ കഫത്തെ അലിയിപ്പിച്ച് കളയുന്നതിനുള്ള കഷായങ്ങളാണ്. ലാക്ഷാദി കഷായം, ദ്രാക്ഷാദി കഷായം, ഏലാദി എന്ന് പറയുന്ന കഷായമുണ്ട്. അതായത് ഏലത്തരി, ലവംഗം, പച്ചില എന്നിവ നല്ലതുപോലെ പൊടിച്ച് അത് തേനും ചേർത്ത് പൊടിയായിട്ടും പഞ്ചസാര ചേർത്ത് പൊടിയായിട്ടും ഇടയ്ക്കിടയ്ക്ക് കഴിച്ചാൽ കഫത്തെ ഇളക്കി കളയുന്നതാണ്. അത് തന്നെ കഷായമായിട്ടും ഏലാദി കഷായവും ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. അഗസ്ത്യരസായനം എന്ന് പറയുന്ന ഒരുപാട് തരം മരുന്നുകൾ ചേർത്തതുണ്ട്. അത് നമ്മൾ ചുമ കൊണ്ടുണ്ടാകുന്ന ക്ഷീണത്തെ മാറ്റുന്നതിനും നെഞ്ചിനൊക്കെ നല്ല ബലം തരുന്നതിനും ശ്വാസകോശത്തിനും ഒക്കെ അഗസ്ത്യരസായനം നല്ലതാണ്. ഭാരങ്ക്യാദി ലേഹ്യം, അത് ചെറുതേക്ക്, ആടലോടകം തുടങ്ങിയ മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്നതാണ്. അഷ്ടാവലേഹം എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. കൂവളത്തിൻ വേര്, പുഷ്കരമൂലം, കരിനെച്ചി തുടങ്ങിയ ധാരാളം മരുന്നുകൾ ചേർത്ത് ചുക്ക്, മുളക്, തിപ്പലി, കൊടിത്തൂവ, കരിഞ്ചീരകം, ഇത്രയും മരുന്നുകളാണ്. അതെല്ലാം കൂടെ ചേർത്ത് വെച്ച് പൊടിച്ച് തേനും ചേർത്ത് കുഴച്ച് കഴിക്കുന്നത് ഈ കഫത്തെ അലിയിച്ച് കളയുന്നതിന് നല്ലതാണ്. കുമ്പിൾ വേര്, പുഷ്കരമൂലത്തിൻ്റെ വേര്, ആടലോടകം, ചുക്ക്, മുളക്, തിപ്പലി, കൊടിത്തൂവ വേര്, കരിഞ്ചീരകം ഒന്ന് പൊടിച്ച് വെച്ചിരുന്ന് കഴിക്കാൻ തേൻ ചേർത്ത് കുഴച്ച് വെച്ചിരുന്ന് കഴിക്കുകയാണെങ്കിൽ കഫം നന്നായിട്ട് പോകും. ഇങ്ങനെ കഫത്തെ അലിയിച്ച് കളയുകയും മൂക്കിൽ കൂടി ഈ പറഞ്ഞ മരുന്നുകളൊക്കെ ഇട്ട് പുക കയറ്റി പിന്നെ ഉള്ളിലുള്ള കഫത്തെ ഉണക്കി കളയുന്നതിനും കഷായം വെച്ച് കഴിക്കുന്നതിനും പിന്നെ വളരെ വിശാലമായ ലേഹ്യക്കൂട്ടുകളുണ്ട്. ധാരാളം മരുന്നുകളിട്ട് അതിൽ ഏറ്റവും ചെറിയ ഈ ഒറ്റമൂലി പോലെ കഴിക്കാവുന്ന ചെറിയ മരുന്നുകളുടെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അഷ്ടാംഗഹൃദയത്തിൽ ശ്വാസകാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിക്കാവുന്ന വലിയ വലിയ ലേഹ്യങ്ങളും പിന്നെ പൊടികളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഒരുപാട് മരുന്നുകളുടെ പേരുകളും അതെല്ലാം ചേർത്ത് പണ്ട് ഈ മരുന്നുകളൊക്കെ പാടത്തും പറമ്പിലും ഒക്കെ ഇഷ്ടം പോലെ മരുന്നുകളുണ്ടായിരുന്നു. ആ മരുന്നുകളെല്ലാം പറിച്ചുകൊണ്ട് വന്ന് അത് ഇടിക്കാനും പൊടിക്കാനും ഒക്കെ ആളുകളും അതെല്ലാം വലിയ വാർപ്പിലും ഉരുളിയിലും ചേർത്ത് ധാരാളം മരുന്നുകൾ ഉണ്ടാക്കി. അന്നത്തെ ആ ഗുണമൊന്നും ഇന്ന് ഈ മരുന്നുകളെല്ലാം ഒന്നും കമ്പനി ഉണ്ടാക്കാറില്ല. എല്ലാവർക്കും അത് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മരുന്നുകളും കടയിൽ ചെന്ന് ഭാരങ്ക്യാദി ലേഹ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് കാണത്തില്ല. കാരണം അതിൽ ചേർക്കുന്ന മരുന്നുകൾ ഒരുപാട് മരുന്നുകളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇന്ന് ചുമയുള്ളവരും മറ്റും അത് ആവശ്യപ്പെട്ട് വരുന്നുണ്ടോ ഉള്ള ഉണ്ടാക്കി വെച്ചിരുന്ന് നശിപ്പിച്ച് പോകണ്ട എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് മരുന്നുകൾ ഇന്ന് ഉണ്ടാക്കാതെ ഇരിക്കുന്നുണ്ട്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയൊക്കെ എല്ലാ മരുന്നുകളും നന്നായിട്ടുണ്ടാക്കുന്ന ഒരുപാട് വിൽപ്പനയുള്ള സ്ഥലമാണ്. പുതിയ തരം മരുന്നുകൾ ഏറ്റവും പുതിയ മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്നുകൾ കഴിക്കാവൂ. എല്ലാവരും അറിവിലേക്ക് വീഡിയോ കാണണം. കണ്ടതിന് നന്ദി, നമസ്കാരം.